ഇനി പാത്രം കഴുകുന്ന മെഷീൻ ആരും കണ്ടില്ല എന്ന് പറയരുത് കേട്ടോ. ഇതാണ് പാത്രം കഴുകുന്ന മെഷീൻ. ഓക്കെ, ഇതിനുള്ളിൽ എത്ര പാത്രങ്ങൾ വേണമെങ്കിലും കയറ്റിയിട്ട് നല്ല ഡ്രൈ വാഷ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ അതുകൊണ്ട് വെച്ചാൽ ഇന്നത്തെ വീഡിയോസ് പറഞ്ഞിട്ട് നമ്മളെ വീഡിയോ കാണുന്ന അമ്മമാർക്കും ഉമ്മമാർക്കും അതേപോലെ സഹോദരിമാർക്കും ഒക്കെ വളരെ ഉപകാരപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോസാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചൺ ടൂറ്. ഹായ് ഗുഡ് മോർണിംഗ്, വെൽക്കം ബാക്ക്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതായത് ഒരു കിച്ചൺ ടൂറാണ്. ഒന്നാമത് നമ്മൾ ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ ലേഡീസാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ ഉമ്മമാർക്കും പെങ്ങന്മാർക്കും ഒക്കെ ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കിച്ചൺ ടൂർ. കാരണം നമ്മളെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് കിച്ചണിലാണല്ലോ. അപ്പോൾ നമ്മൾ ഹോം ടൂർ ചെയ്യുമ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഉള്ളത് എന്താണെന്ന് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടോട്ടിയിൽ ജുൽന ആൻഡ് സൽമാൻ ദമ്പതികളുടെ ഒരു വീടാണ്. ആ വീടിൻ്റെ ഒരു ഹോം ടൂർ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. 3500 സ്ക്വയർ ഫീറ്റിൽ ഒരു സ്ക്വയർ ആയിട്ടുള്ള ഒരു അടിപൊളി വീടാണ്. ആ വീട് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ വീട് പോയിട്ട് നിങ്ങൾ കാണണം. ഒരു അടിപൊളി വീടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡേൺ രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു സ്ക്വയർ ആയിട്ടുള്ള, എന്നാൽ ഒരു സൈഡ് സ്ലോപ്പൊക്കെ ഉള്ള, ഒരു ഹാളിൽ തന്നെ 2 സിറ്റിംഗ് ഏരിയ ഒക്കെ ഉള്ള ഒരു അടിപൊളി വീടാണ്. അപ്പോൾ ആ വീടിൻ്റെ ആ ഹോം ടൂർ ചെയ്ത സമയത്ത് കിച്ചൺ വ്യക്തമായിട്ട് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് സ്പെഷ്യലി ആയിട്ട് നമുക്കൊരു കിച്ചൺ ടൂർ ആയിട്ട് കിച്ചൺ മാത്രം നമ്മൾ കാണിക്കാണ്ട. പിന്നെ മുത്തുമണി വീഡിയോസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. സാധാരണ നമ്മൾ ഹോം ടൂർ ചെയ്യുമ്പം അതിൻ്റെ താഴെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആരാണ് ഇതിന് ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ മനോഹരമായ വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ, അതായത് വീട് കിച്ചൺ ആയാലും എന്തായാലും മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള നിസാം KP എന്ന് പറഞ്ഞിട്ടുള്ള കൊണ്ടോട്ടിക്കാരനായിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ഡിസൈനറാണ്. അപ്പോൾ ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസിനെ കുറിച്ചും ഇൻറ്റീരിയറിനെ കുറിച്ചും ആധികാരികമായിട്ട് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ നിസാം KPയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. മൂപ്പരുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം 2 കിച്ചണുകളിൽ ഒന്ന് നമ്മൾ പറയുന്ന വർക്ക് ഏരിയ എന്ന് പറയുന്ന ഏരിയയും ഒന്ന് സാധാരണ നമ്മളുടെ ഈ ഒരു മെയിൻ കിച്ചണും. ഇവിടെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ള ഈ വീട് കംപ്ലീറ്റ് ചെയ്ത പോലെ തന്നെ ഇറ്റാലിയൻ മാർബിൾ യൂസ് ചെയ്തിട്ടാണ് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ വീടിൻ്റെ ഹോം ടൂർ ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു, ഫുൾ ഡീറ്റെയിൽസും കൊടുത്തിരുന്നു. കംപ്ലീറ്റ് ഇറ്റാലിയൻ മാർബിളാണ്. പിന്നെ അതാ കിച്ചണിൽ ഫസ്റ്റ് തന്നെ ഒരു 4 സീറ്റ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും മറ്റും ഒക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടേബിൾ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചുമരിൻ്റെ ഈ സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡ് അതേപോലെ മൊത്തം കംപ്ലീറ്റ് ചുമരും ഇതേപോലെ 2x4 നമ്മളുടെ മാർബോണൈറ്റ് ടൈല് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മാർബോണൈറ്റ് ടൈല്. പിന്നെ ഇവിടെ ഈ സൈഡിൽ തന്നെ നമ്മളൊരു അതായത് നമ്മളാ വീട്ടിൽ നമ്മൾ എപ്പോഴും ഏറ്റവും ഭംഗിയുള്ളതും ഏറ്റവും എന്താ പറയുക കോസ്റ്റ്ലി ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ എപ്പോഴും ഷോക്കേസിലാണ് വെക്കാറ്. അത് ഉപയോഗിക്കാറില്ല. വിരുന്നുകാർ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന നമ്മളെ പാത്രങ്ങൾ, മൂല്യമായ പാത്രങ്ങൾ, അത് വെക്കാൻ വേണ്ടി ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. അതിലാണ് കംപ്ലീറ്റ് ആ സാധനങ്ങൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് താഴത്ത് ഇതേപോലെ 3 സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രങ്ങളോ മറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന നട്സും കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു ടേബിളായിട്ട് യൂസ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ കുറച്ച് നട്സിൻ്റെ എന്താ പറയുക കൊട്ടകളും കാര്യങ്ങളൊക്കെ ഒരു ഷോക്ക് വെച്ചിരിക്കുകയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ടേബിളായിട്ട് തന്നെ യൂസ് ചെയ്യാം. അതുപോലെ മുകളിൽ കംപ്ലീറ്റ് സ്റ്റോറേജ് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ താഴെ ഇത് നല്ലൊരു അടിപൊളി ഗാലക്സി ഗ്രാനൈറ്റിൻ്റെ ഒക്കെ ഒരു എന്താ പറയുക മോഡൽ വരുന്ന ആക്രിലിക് ഷീറ്റ് കവർ ചെയ്തിട്ടാണ് ഈ സ്റ്റോറേജ് കംപ്ലീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഏരിയ മൊത്തം അങ്ങനെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത എന്നുണ്ടെങ്കിൽ ഇതറിയാമല്ലോ, നമ്മൾ റാക്ക് എപ്പോഴും കിച്ചണിൽ ഉണ്ടാക്കുമ്പോൾ ആരാണോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പം വളഞ്ഞിട്ട് നിൽക്കണം. ഞാൻ ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും യൂസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വളഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഈ വീട്ടിലെ ആളെ സംബന്ധിച്ചിടത്തോളം അവർ സ്റ്റാൻഡായിട്ട് നിൽക്കണം. അവരെ ഹൈറ്റിന് പാകാക്കിയിട്ടാണ് റാക്ക് ഉണ്ടാക്കിയിട്ട്. റാക്ക് നമ്മളെപ്പോഴും കിച്ചണിൽ ഉണ്ടാക്കുമ്പോൾ ആരാണോ കിച്ചണിൽ യൂസ് ചെയ്യുന്നത് അവരെ ഹൈറ്റ് നോക്കിയിട്ട് വേണം ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ ഊരവേദന പുറം വേദന ഒക്കെ ഉണ്ടാവും. കാരണം സ്ഥിരം ഇതിപ്പോൾ കണ്ടില്ല, ഞാൻ വളഞ്ഞാൽ നിൽക്കുന്നത്. അപ്പം റാക്ക് ആ ഒരു രീതിയിലാണ്. അതേപോലെ റാക്കിൻ്റെ അടിഭാഗത്ത് കംപ്ലീറ്റ് സ്റ്റോറേജുകൾ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ഇങ്ങോട്ട് പുൾ ആൻഡ് പുഷ് മോഡലാണ്. ഈ വീട്ടിൽ സ്റ്റോർ റൂമില്ല, കംപ്ലീറ്റ് സ്റ്റോറേജുകളാണ് മൊത്തത്തിൽ. അപ്പം സ്റ്റോർ റൂം ഇല്ലാത്തത് കാരണം ഒരു സ്റ്റോർ റൂമിൽ വെക്കേണ്ട സാധനങ്ങൾ കംപ്ലീറ്റ് ഈ കാണുന്ന സ്റ്റോറേജ് മൊത്തം യൂസ് ചെയ്തിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പം ഇതും അതേപോലെ തന്നെ ഇവിടെയും ഒരു ക്യാബിൻ അടിച്ചിട്ടുണ്ട്. അതും ഈ ആക്രിലിക് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളും. ഇതാണ് സിങ്ക്. ഫസ്റ്റ് കിച്ചണിലെ സിങ്ക് ഇവിടെയാണ് വരുന്നത് റാക്കിൽ. ആ സിങ്കിൻ്റെ നേരെ മേലെ തന്നെയാണ് നമ്മൾ പാത്രം കഴുകിയിട്ട് ഒക്കെ ഘട്ടഘട്ടമായി അടുക്കി വെക്കുന്ന നമ്മളെ സ്റ്റാൻഡ്.
അത് ഇതിൻ്റെ ഉള്ളിലാണ് കൊടുത്തിട്ടുള്ളത്, അതായത് മെയിൻ കിച്ചണിൽ കേട്ടോ. പിന്നെ ഇവിടെ വേറൊരു സംഗതി കണ്ട് ഞാൻ, ഇതൊരു ഗ്രൈൻഡറാണ്, അടിപൊളിയാണ്. ഇതിന് മെച്ചം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചപ്പാത്തി അതേപോലെ പത്തിരി ഒക്കെ ഇതിൽ പെട്ടെന്ന് നമുക്ക് മിക്സാക്കി എടുക്കാൻ പറ്റും. നമ്മൾ എന്താ പറയുക, നമ്മൾ സാധാരണ കുഴച്ചെടുക്കണ്ടല്ലോ, അപ്പം ഇതിലേക്ക് പൊടി ഇട്ടിട്ട് ഒന്ന് ഓണാക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് ചപ്പാത്തിയും മാവ് അതേപോലെ പൊറോട്ടൻ്റെ മാവൊക്കെ റെഡി ആയിട്ട് ഇങ്ങോട്ട് വരും. അതാണ് ഇതിൻ്റെ മെച്ചം. ഓക്കെ, ഇനി നമുക്കുള്ളത് ഈ സൈഡിൽ തന്നെയാണ്. ഇവിടെ ഒരു ഓവൺ വെച്ചിട്ടുണ്ട് ഈ ഒരു ക്യാബിൻ്റെ താഴെ. ഇവിടെയാണ് ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളത് ഇനിയാണ് വർക്ക് ഏരിയ. ഇത് ഇപ്പോൾ ഇത്രയും കണ്ടത് മൊത്തം നമ്മളെ മോഡേൺ കിച്ചൺ ആണ്. ഇനി വരാനുള്ളത് വർക്ക് ഏരിയ. ഈ വർക്ക് ഏരിയ ഇതാണ്, നല്ല വിശാലമായ വർക്ക് ഏരിയയാണ്, നല്ല സ്പേസ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് നല്ല സ്പേസ് ഉണ്ട്. രണ്ട് സൈഡിലും താഴെയും മുകളിലൊക്കെ സ്റ്റോറേജാണ്, വലിയ സ്റ്റോറേജാണ് കേട്ടോ. വലിയ വലിയ ചെമ്പുകളും കാര്യങ്ങളൊക്കെ കയറ്റാനുള്ള വലിയ സ്റ്റോറേജാണ് ഈ കാണുന്നത്. നമ്മൾ നല്ല ഹൈറ്റ് ഉണ്ട്, നമുക്കൊന്നും എത്തൂല. അതായത് എന്തെങ്കിലുമൊക്കെ എടുക്കണമെങ്കിൽ പിന്നെ റാഡറൊക്കെ വെച്ചിട്ട് വേണം കയറാൻ. ഈ ഒരു ഏരിയയാണ് നമ്മൾ കുക്കിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്ന ഏരിയ. ഇവിടെ സ്റ്റൗവും കാര്യങ്ങളും ഉണ്ട്, ഒരു ഇലക്ട്രിക് ചിമ്മിണി കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, പിന്നെ ഇവിടെയാണ് നമ്മളെ സാധാരണ അടുപ്പ്, നമ്മൾ സാധാരണ നോർമൽ കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന നമ്മളെ പുകയില്ലാത്ത അടുപ്പ് എന്നൊക്കെ പറയുന്ന പുകയില്ലാത്ത അടുപ്പ്, അതൊക്കെ ഇവിടെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ ഈ വീട്ടിൽ സ്റ്റോർ റൂമില്ല, അപ്പം നമ്മൾ എമർജൻസി ആയിട്ട് ഉപയോഗിക്കുന്ന മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഏരിയ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു റാക്കും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഇതാണ്ടില്ലേ, പെരുജീരകം, മുളക്, അതേപോലെ എന്താ പറയുക പുളി, നല്ല ജീരകം, കടുക്, ഉലുവ, ഇതൊക്കെ ഈ ഏരിയയിലാണ് കൊടുത്തിട്ടുള്ളത് കംപ്ലീറ്റ്. ഇവിടുത്തെ റാക്കും ആ റാക്കും ഞാൻ അവിടെ കാണിച്ചിരുന്ന റാക്കൊക്കെ ഒരേ ഹൈറ്റ് ആട്ടാ. അത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്സാണ്, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന ആരാണോ അവരെ ഹൈറ്റിന് വേണ്ടിയിട്ട് വേണം റാക്ക് എടുക്കാൻ. പിന്നെ ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതും ആക്രിലിക് ഷീറ്റിലാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ നമ്മളെ മിക്സി, നമ്മളെ സ്റ്റോറേജ് കാര്യങ്ങൾ, ഇതിൻ്റെ ഉള്ളിൽ ഒരു മിക്സിക്ക് വേണ്ട സംഗതിയൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത് മൊത്തത്തിൽ. പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ് ആരാൻ്റെ വീട്ടിലെ ഷെൽഫ് തുറന്നു നോക്കുക എന്നുള്ളത്. കണ്ടില്ലേ, നല്ല സ്റ്റീൽ പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കംപ്ലീറ്റ് നിറച്ച് വെച്ചിട്ടുള്ളത്. അപ്പം ഇവിടെയാണ് നമ്മളെ വർക്ക് ഏരിയയിൽ സിങ്ക് വന്നിട്ടുള്ളത്. സിങ്കിൻ്റെ നേരെ മുകളിൽ നേരത്തെ അവിടെ കണ്ട അതേപോലെ തന്നെ ഇവിടെ അപ്പ് ആൻഡ് ഡൗൺ ഡോറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാ സ്റ്റാൻഡ്, നമ്മളെ പാത്രവും കാര്യങ്ങളൊക്കെ കയറ്റി വെക്കുന്ന സ്റ്റാൻഡ് ഉണ്ട്. അപ്പം ഇതൊക്കെ തന്നെയാണ് ഈ ഒരു എന്താ പറയുക കിച്ചണിൻ്റെ വർക്ക് ഏരിയയിൽ കാണിക്കാനുള്ളത്. നല്ല സ്പേഷ്യസ് ആണ്, നല്ല ഫ്രീ ആയിട്ട് നല്ല ഇത് കംപ്ലീറ്റ് ഇതാ ഇവിടെയൊക്കെ സ്റ്റോറേജ് ആട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ സ്റ്റോർ റൂമില്ല, അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ കംപ്ലീറ്റും സ്റ്റോറേജാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും സ്റ്റോറേജാണ്, അടിയിലും സൈഡിലും മേലെയൊക്കെ സ്റ്റോറേജാണ്. പിന്നെ മുത്തുമണി ഈ വീട്ടിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള നമ്മൾ കിച്ചൺ ടൂറിൽ നമ്മൾ ഏറ്റവും നിർബന്ധമായിട്ടും കാണിക്കേണ്ട ഒരു സംഗതി ഇവിടെ ഉള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനമാണ്. അതായത് നമ്മളെ പ്ലേറ്റ് കഴുകുന്ന മെഷീൻ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇതിൽ നമുക്ക് എല്ലാത്തരം പ്ലേറ്റും ഇതിപ്പോൾ കഴുകി റെഡിയായി വന്നതാണ്. നമ്മളിപ്പോൾ ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലേറ്റൊക്കെ കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് നല്ല ചൂടോട് കൂടി കിട്ടുമല്ലോ, നല്ല ചുട്ടപ്പം പോലത്തെ ചൂടുള്ള പ്ലേറ്റ്. അതേപോലെ ഇതിൽ വാഷ് ചെയ്തിട്ട് ഡ്രൈ ആക്കിയിട്ട് ഉണക്കിയിട്ട് ചൂടോടുക്കെ സാധനം കിട്ടും. അതാണ് ഈ മെഷീൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പം ഇതിലിപ്പോൾ കുക്കറോ ചട്ടിയോ ചെമ്പോ ഒക്കെ ആണെങ്കിൽ സൈസ് അനുസരിച്ച് ഇതിൽ വെക്കാം. ഇതിൽ ഇങ്ങനെ കൗത്തി വെച്ചാൽ മതി. ഇതൊക്കെ ഫോൾഡ് ചെയ്ത് കാണ്ട് ഇവിടെയൊക്കെ ഫോൾഡർ ഉണ്ട്, ഫോൾഡ് ചെയ്ത് കാണ്ട് നമുക്ക് എന്താ പറയുക കണക്ട് ചെയ്ത് വെക്കും ചെയ്യാം. അല്ലാതെ ഇങ്ങനെ ഇതുപോലെ പാത്രങ്ങളൊക്കെ കൗത്തി വെക്കും ചെയ്യാം. മുകളിൽ നമുക്ക് സ്പൂണോ കയ്യിലോ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് മുകളിലത്തെ ഈ ഡ്രയലും വെക്കും ചെയ്യാം. പിന്നെ ഈ പാത്രത്തിൻ്റെ സൈസിനനുസരിച്ച് ഇതുണ്ടല്ലോ, ഇത് ഊരിയിട്ട് നമുക്കിത് പിന്നെ സൈസ് താഴത്ത് വെക്കാൻ പറ്റും, എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. മീൻസ് ഇത് കുറച്ചും കൂടി ഹൈറ്റ്, ഇപ്പം ഇതിനും കൂടി കുറച്ചും കൂടി ഹൈറ്റ് കുറക്കാൻ പറ്റും. അതിന് ആ സൈഡിലൊരു എഡ്ജ് ഉണ്ട്, അതിലേക്ക് ഈ വീല് ഇവിടെ ഈ വീലുണ്ടല്ലോ, ഇത് ഇതിൽ ഊരിയിട്ട് അതിന് താഴത്തേക്ക് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ വലിയ പാത്രങ്ങളൊക്കെ വരുമ്പം അങ്ങനെ വെക്കാം, മറ്റു പാത്രങ്ങളൊക്കെ ഇതിലും വെക്കാം. ഗ്ലാസ് കണ്ടില്ലേ, ഗ്ലാസ്സൊക്കെ കൗത്തിയിട്ടുണ്ട്. അതായത് വേസ്റ്റ് പാടില്ല കേട്ടോ. നമ്മൾ പാത്രത്തിൽ വേസ്റ്റ് ഒഴിവാക്കിയിട്ട്, ഭക്ഷണം കഴിച്ച് വേസ്റ്റ് ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ ഇതൊക്കെ അതിൽ കയറ്റാൻ. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്തിട്ട് എന്താ പറയുക ഇത് ക്ലോസ് ചെയ്തിട്ട് ഓണാക്കിയിട്ട് ടൈമിംഗ് ഉണ്ട് ഇതിൽ. പല ടൈമിംഗാണുള്ളത് നമുക്ക്. അതായത് പിന്നെ 1 മണിക്കൂർ, 2 മണിക്കൂർ, അരമണിക്കൂർ, ഹാഫ് ആൻ അവർ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ടൈം സെറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ പിന്നെ പ്ലാൻ ആക്കിയിട്ട് ഓണാക്കിയിട്ട് പോയാൽ മതി, നല്ല ക്ലീനാക്കി കിട്ടും. ഓക്കെ, അതായത് നല്ല ഫ്രഷ് ആക്കിയിട്ട് ഉണക്കിയിട്ട് നമ്മൾ ഓട്ടോമാറ്റിക് വാഷ് മെഷീൻ ഉണ്ടല്ലോ, അതിൻ്റെ സെയിം പ്രവർത്തനം തന്നെയാണ് ഇതിൽ നടക്കുന്നത്. കംപ്ലീറ്റ് വാഷ് ചെയ്ത് അതിനുള്ളിൽ ഫാനാണ്. അതായത് ഇതിപ്പോൾ ഒരു ഫാൻ, അത് കണ്ടാ
ഇവിടെ ഒരു ഫാനുണ്ട്, അതേപോലെ അതിൻ്റെ താഴെ ഒരു ഫാനുണ്ട്. അപ്പോൾ ഈ ഫാനിലൂടെ ഈ ഫാന് കറങ്ങുക, അതേ സമയത്ത് തന്നെ അതിൻ്റെ കൂടെ വെള്ളം സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ക്ലീനാക്കി എടുക്കുകയാണ് സംഭവം. അപ്പം എന്താ പറയുക, രാത്രിയിലൊക്കെ നമ്മൾ പിന്നെ പാത്രങ്ങളെല്ലാം എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ആണ് ക്ലോസ് ചെയ്തിട്ട് ഓണാക്കിയിട്ടാണ് പോയാൽ മതി. പിന്നെ രാവിലെ വന്നിട്ട് അതിൽ നിന്ന് എടുക്കുക, നല്ല ചൂടോർക്കുക, ഡ്രൈ ആയിട്ട് വരും. അപ്പം ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ പല ആളുകളും ചോദിക്കും. ആവശ്യമുണ്ടാവും. കാരണം ഇവിടെ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങൾ. ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ വെള്ളം തട്ടിയ പ്രശ്നമില്ല എന്നാണ് പറയാറ് പൊതുവെ. പക്ഷേ കുറേ കാലം വെള്ളം തട്ടിയതിനൊക്കെ പ്രശ്നം തന്നെയാണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഇത് ഇവിടുന്ന് കഴുകിയിട്ട് ഈ പാത്രം കഴുകിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെക്കുമ്പം ഫുള്ള് വെള്ളമായിരിക്കും. ആ വെള്ളം താഴേക്ക് വന്ന് ഈ കബോർഡൊക്കെ ഡാമേജ് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതേസമയം ഇവർ രാത്രി ഫുഡൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ആ പ്ലേറ്റുകൾ മുഴുവൻ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് അത് ഓണാക്കിയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഇത് കണ്ടില്ല, ഇത് 3 hour അതിൽ കാണിക്കുന്നത്. അത് പലതും ഉണ്ട് കേട്ടോ, 4 ഉണ്ട്, പിന്നെ പല കോലത്തിലുണ്ട്. 1/2 hour, 24 minute, 23 hour. അത് പല കോലത്തിലുണ്ട്. 1/2 hour ഉണ്ട്, 1 hour ഉണ്ട്, 2 hour ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എത്ര പ്ലേറ്റാണ് നമ്മളെടുത്തുള്ളത് അതിനനുസരിച്ച് അതിലിട്ടിട്ട് പിന്നെ ഓണാക്കിയിട്ട് പോയാൽ മതി രാവിലെ. പിന്നെ അതിൽ ടൈമിങ്ങും വെക്കാം. ഇപ്പോൾ രാത്രി 12 മണിക്ക് ഓണാക്കിയിട്ട് 2 മണിക്ക് അത് ഓഫാകും ഓട്ടോമാറ്റിക്. അങ്ങനെ ടൈമറും ഉണ്ട്. അങ്ങനെ ടൈമർ വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ നിന്ന് ഇത് വാഷ് ചെയ്തെടുക്കുമ്പോൾ അതിലൊരു തുള്ളി വെള്ളം പോലും ഉണ്ടാവില്ല. അപ്പോൾ ഒരു തുള്ളി വെള്ളം ഇല്ലാത്ത സാധനം പെട്ടെന്ന് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇവിടെ പിന്നെ എടുത്തിട്ട് ഈ ഷെൽഫിലേക്ക് വെക്കുമ്പോൾ ഈ റാക്കിലോ ഈ കബോർഡിലോ ഒന്നും വെള്ളമാവില്ല. ഇത് അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ വാഷ് ചെയ്തിട്ട് നേരെ ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കുമ്പം ഇവിടെ കംപ്ലീറ്റ് വെള്ളമാവും. ഇത് വെള്ളം നനഞ്ഞാൽ പ്രശ്നമില്ല എന്നൊക്കെ പറയുന്ന അക്രിലിക് ഷീറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന കബോർഡുകളാണെങ്കിൽ പോലും അത് കുറേ കാലം കഴിയുമ്പോൾ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ പ്രശ്നം തന്നെയാണ്. അപ്പം ഈ ഒരു മെഷീൻ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ വെരി സിമ്പിളായിട്ട് വെള്ളം നനയാതെ ഇവിടെ വെക്കാൻ പറ്റും. അപ്പം ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ കിച്ചൺ ടൂറ് ഇനി കൃത്യമായിട്ട് വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട് എന്നും പ്രതീക്ഷിക്കുന്നു. ഈ മെയിൻ കിച്ചണിൽ നമ്മൾ താഴത്ത് ഇറ്റാലിയൻ മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ വീടിൻ്റെ കംപ്ലീറ്റ് യൂസ് ചെയ്തിട്ടുള്ള സാധനം തന്നെയാണ്. പിന്നെ സീലിങ്ങിലേക്ക് വരികയാണെങ്കിൽ തന്നെ വെരി സിമ്പിളായിട്ട് വൈറ്റ് സീലിംഗ് ആണ്. LED ബൾബും അതിൻ്റെ സൈഡിലൊരു കട്ടിങ്ങും കാര്യങ്ങളും മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഓക്കെ. പിന്നെ അവിടെ വോളിൽ ഒരു അടിപൊളി ലൈറ്റും കാര്യങ്ങളും അതും കൊടുത്തിട്ടുണ്ട്. ഇവിടത്തേക്ക് താഴേക്ക് വരുമ്പോൾ, ഫ്ലോറിലേക്ക് വരുമ്പോൾ 2/4 ഒരു വുഡൻ ഫിനിഷിംഗ് ഉള്ള ഒരു വുഡിൻ്റെ കളറുള്ള ഒരു പിന്നെ മാർബോണൈറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത് ഫ്ലോറിൽ. പിന്നെ ഈ ചുമരിൽ കംപ്ലീറ്റ് അപ്പുറത്തെ മെയിൻ കിച്ചണിൽ കൊടുത്ത പോലെ തന്നെ ഫുള്ള് മാർബോണൈറ്റ് ടൈൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2/4 മാർബോണൈറ്റ് ടൈല്. പിന്നെ പാത്തുമ്മ അതാ കിച്ചണ് മുഴുവൻ കണ്ട് അസൂയപ്പെട്ട് നോക്കിക്കണ്. എങ്ങനെയുണ്ട് കിച്ചൺ പാത്തുമ്മ? പൊളിയല്ലേ? ഓക്കെ. ഇപ്പോൾ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പിന്നാലെ ഓളും കൂടുതലുണ്ട്. ഹോം ടൂറൊക്കെ ആകുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ അത് കൂടിയതാണ്. അപ്പോൾ തുണിസ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അടുത്തൊരു കിട്ടിലും വീഡിയോസ് വരെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ ബൈ. പിന്നെ ഈ വീടിൻ്റെ വീഡിയോ ലിങ്ക് ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിൽ കൊടുക്കുക, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അത് കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടി കാണണം. അടിപൊളിയാണ്.